എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹരികൃഷ്ണൻ, എൻ്റെ കൂടെ ജോബിൻ ഉണ്ട്. ഞങ്ങളിപ്പോൾ വാഗമൺ മലനിരകൾക്ക് മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 5 വർഷം മുമ്പ് ജോബിൻ്റെ കൂടെ ഇതുപോലെ പറന്നിട്ടുണ്ട്. വാഗമണ്ണിലെ പാരാഗ്ലൈഡിങ്ങിൻ്റെ വിശേഷങ്ങൾ ജോബിനോട് ചോദിച്ചറിയാം. വാഗമൺ എന്ന് നമ്മൾ ആദ്യം കാണുന്ന പറഞ്ഞാൽ ആദ്യം എളങ്കാട് നേരെ അടിയിലായിട്ട് വരുന്ന ചെറിയ ടൗണ്. അത് കഴിഞ്ഞ് കാണുന്നത് ഏന്തിയാറ്, എൻ്റെ നാട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണുന്ന കൂട്ടിക്കൽ ഭാഗം, പിന്നെ മുണ്ടക്കയം. നല്ല ക്ലിയർ ഡേയ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, പാല, കോട്ടയം ആൻഡ് ബാക്ക് വാട്ടേഴ്സ് ആൻഡ് റെയർ ഡേയ്സ് ലൈക്ക് 1-5 days ഒക്കെ കൂട്ടിയാൽ മതി അലപ്പി കടൽ കാണാം. പിന്നെ ബാക്കിലേക്ക് നമുക്ക് കാണാൻ പറ്റുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് സൈഡിലേക്ക് കുട്ടിക്കാനം കാണാം. ക്ലിയർ ഡേയ്സ് ആണെങ്കിൽ കട്ടപ്പന, 3-6. ഇന്ന് നമുക്ക് 3-6 കാണാമായിരുന്നു കുറച്ച് രാവിലത്തെ കുറച്ച് സമയം. പിന്നെ ഒരു 200 meter മേളിൽ ഹൈറ്റ് ഉണ്ടെങ്കിൽ ഗിഡിഗി ഡാമിൻ്റെ ഫുൾ ക്യാച്ച്മെൻ്റ് ഏരിയ കാണാം. അതൊക്കെയാണ് നമുക്ക് ബേസിക്കായിട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. അത് വിസിബിലിറ്റിയുടെ ഇതുപോലെ ഇരിക്കും കാഴ്ചകൾ. പാരാഗ്ലൈഡിങ്ങിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഇതൊരു അഡ്വഞ്ചർ സ്പോട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മെയിനായിട്ട് നമുക്കൊരു ഫിയർ വരുന്നത് നമുക്ക് ടേക്ക് ഓഫിലാണ്. പിന്നെ നമുക്ക് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ പെട്ടെന്ന് ഈ ഡെപ്ത് കാണുമ്പോഴത്തേക്ക് ഒരാളെല്ലാം എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. അത് ആര് ചെയ്താലും ഇപ്പം ഞാനൊക്കെയാണ് അതിന് ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പിന്നെ ഫ്ലൈയിങ് വേസ് പറഞ്ഞാൽ ഒരു 2 minutes കഴിയുമ്പോൾ നമ്മൾ ഓക്കെ ഒന്ന് റിലാക്സ് ഒക്കെ ആയി ഇതൊക്കെ ഇത്ര ഉള്ളൂ എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എൻജോയ് ചെയ്യാൻ അതൊക്കെ തുടങ്ങും. പൊതുവെ അല്ല, 99.9 ഒരു ചെറിയ വളരെ കുറച്ച്. എൻ്റെ ലൈഫിലൊക്കെ എനിക്ക് ഒരു 2-3 ആളുകളെ ഫ്ലൈയിങ്ങിന് ഒരു ഫിയർ കാണിച്ചിട്ടുള്ളൂ. ബാക്കി എത്ര ഫിയർ ഉള്ളത്, ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് ഏറ്റവും കൂടുതൽ നിലത്തുനിന്ന് ഫിയർ കാണിക്കുന്ന ആളുകളാണ് ഫ്ലൈയിങ് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് നിലത്തിറങ്ങുന്നത്. നമ്മൾ ഇപ്പോൾ ഈ സ്മൂത്ത് റൈഡിൻ്റെ കൂടെ തന്നെ ഇടയ്ക്ക് അഡ്വഞ്ചർ ആക്ഷൻസും ഉണ്ട് അല്ലേ? ആക്ഷൻസ് അത് അത്ര ആഗ്രഹം ഉള്ളവർക്കാണ്. കുറച്ച് ഫീൽസ്, ജി ഫോർസ് ഫീൽസ് ആണ് മെയിനായിട്ട് ഇതിൽ കിട്ടുന്നത്. നമ്മൾ അധികം ഇതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല, കാരണം ചിലർക്കൊക്കെ ഈ വോമിറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ചെയ്തത് വിങ് ഓവർ എന്ന് പറയുന്നത് മെനുവറാണ്. അത് ഒരു 1.5 G force ഉണ്ട്. അതിൻ്റെ എക്സിറ്റിൽ നമുക്ക് ഒരു വെയ്റ്റ്ലെസ് ഫീൽ, ഐ തിങ്ക് ഫീൽ വെരി വെൽ റെഡി. നമുക്ക് ഇവിടെ ഇത് ഈ ടേക്ക് ഓഫും ലാൻഡിങ്ങും വളരെ ഫ്രണ്ട്ലിയാണ് ഈ വാഗമണ്ണിനെ സംബന്ധിച്ച്, വാഗമൺ സൈറ്റിനെ സംബന്ധിച്ച്. കാരണം ഇത്രയും മെഡോസ് ആണ് മുഴുവൻ. നമുക്ക് ഈ ഒരു 10 kilometer റേഡിയസിൽ എവിടെ നിന്ന് വേണമെങ്കിലും ടേക്ക് ഓഫ് ചെയ്യും, ലാൻഡ് ചെയ്യുകയും ചെയ്യാം. അതായത് മിനിമം നമുക്ക് 14 years ആണ്. അതായത് അവരുടെ ഫാദറിൻ്റെയോ മദറിൻ്റെയോ സൈനോട് കൂടി അവർക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എബോവ് 18, പിന്നെ ഒരു ഏജ് ലിമിറ്റ് ഇല്ല അവർക്ക്, ആർക്കും വേണമെങ്കിലും ചെയ്യാം. പൊതുവേ നമുക്കിവിടെ സ്ത്രീകളാണ് കൂടുതൽ ചെയ്ത് കണ്ടിട്ടുള്ളത്, എൻജോയ് ചെയ്യുന്നത്. ഡ്രസ് കോഡിൽ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് പാൻസ് അല്ലെങ്കിൽ ചുരിദാർ അങ്ങനെയുള്ള, അതായത് നമുക്ക് ഇതിൻ്റെ ബെൽറ്റുകളും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇത്ര സ്പേസ് നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ആ ഒരു ഡ്രസ് കോഡ് ആയിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ ഷൂസ്,
ഉള്ളത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ടേക്ക് ഓഫിൽ ലാൻഡിങ്ങിലൊക്കെ നമ്മുടെ ഗിയർ എന്ന് പറയുന്ന ടേക്ക് ഓഫ് ഗിയർ അല്ലെ ലാൻഡിങ് ഗിയർ നമ്മുടെ കാലുകളാണ്. അപ്പോൾ അതുകൊണ്ട് അതുള്ളത് എപ്പോഴും നല്ലതാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല ഇത് ഫ്ലൈ ചെയ്യുന്നതിന്. വേറെ ഒരു നിയമം ഒരു ഫ്ലൈ എന്ന് പറയുന്നത് നമ്മൾ 10 to 20 minutes ആണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. വെദർ പോലെ നമ്മളൊരു 12 to 15 minutes ഇടയ്ക്ക് നമ്മൾ അപ്രോച്ച് സ്റ്റാർട്ട് ചെയ്യും. കാരണം വെദറിൻ്റെ അനുസരിച്ചായിരിക്കും നമ്മൾ എല്ലാ അപ്രോച്ചും ലാൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. ആവറേജ് ഒരു 15 minutes ഫ്ലൈങ് കൂട്ടാം, അതാണ്. പിന്നെ അതിൽ കൂടുതലിരുന്ന് കൂടുതൽ പൊതുവെ ആൾക്കാർ ഛർദ്ദിക്കുകയാണ് മെയിനായിട്ടുള്ള സംഭവിക്കുന്ന കാര്യങ്ങൾ. നമുക്ക് ഇവിടെ ഈ ഒരു വീക്കിൽ ഇന്ന് നമുക്ക് അധികം ഹൈറ്റിൽ പോകാൻ പറ്റില്ല. മാക്സിമം 4000 എന്ന് പോയത്. നമ്മൾ പറഞ്ഞത് 3839 അതിൽക്കൂടെ പോയിട്ടില്ല. 3900 feet പൊതുവെ പറയാറ്. നല്ല ഇന്നത്തെ ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിലില്ലായിരുന്നു, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ, തിയറ്റിക്കലായ പ്രശ്നങ്ങൾ. ഫ്ലൈങ് ടൈം ഹൈറ്റ് നമുക്ക് ഇവിടെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ളത് 9000 feet ആണ്. അത്രയും പോയിട്ടുണ്ട്. നോട്ട് വിത്തൗട്ട് പാസഞ്ചർ. വിത്ത് പാസഞ്ചർ നമ്മൾ 7000 മേളിൽ പോകില്ല. കാരണം എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ പാസഞ്ചേഴ്സ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒരു 5 മിനിറ്റ്സിനുള്ളിൽ ഇറക്കാവുന്ന ഒരു റേഞ്ചിൽ നമ്മൾ ആ ഒരു റേഞ്ചിൽ മാത്രമേ നമ്മൾ ഫ്ലൈ ചെയ്യുള്ളൂ.